അസ്സലാമു നമസ്കാരം. ഇന്ന് തട്ടുകട സ്റ്റൈലിൽ ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നാട്ടിലെ തട്ടുകടയിലെ സെയിം മെത്തേഡിലാണിത് ചെയ്യുന്നത്. 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1/2 കിലോ ചിക്കൻ്റെ കണക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചിക്കൻ നല്ലതുപോലെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 4 ടേബിൾ സ്പൂൺ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് 2 ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ആവശ്യത്തിന് ചേർക്കണം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കണം. ഇനി വേണ്ടത് പെരിഞ്ജീരകം 2 ടേബിൾ സ്പൂൺ, പൊടിക്കാതെ തന്നെ മുഴുവനെ ഇട്ട് കൊടുക്കണം. 1 കോഴിമുട്ട, മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 3 ടേബിൾ സ്പൂൺ വിനെഗർ, ഗരം മസാല പൗഡർ 2 ടീസ്പൂൺ. ഇനി ക്രഷ്ഡ് ചില്ലി, ഉണങ്ങിയ മുളക് പൊടിച്ചതാണ്, അത് ആവശ്യത്തിന്, എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി 3 ടേബിൾ സ്പൂൺ. കോൺഫ്ലവർ 3 ടേബിൾ സ്പൂൺ. അരിപ്പൊടിയും കോൺഫ്ലവറും ചേർത്താൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർക്കുന്നുണ്ട്. ചേർത്താണ് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ മസാല നല്ലതായിട്ട് കയറുന്ന വിധം നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ പീസും ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അഞ്ച് പീസ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗം അത് നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചു കൊടുക്കണം. അങ്ങനെ തട്ടുകട സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.